हरे कृष्णा माता जी। മാറ്റിന് വേണ്ടി പറഞ്ഞല്ലോ മാറ്റി हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 17ാമത്തെ ദിവസം, അധ്യായം 17 ശ്രദ്ധാ വിഭാഗങ്ങൾ. നാളെ ഒരു ദിവസം കൂടി ഉള്ളൂ 18 ദിവസത്തെ ക്ലാസ്സിന് അല്ലേ? എന്ത് പന്താജി? എന്നോടാണോ? അല്ല. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് അധ്യായം 17ലേക്ക് കടക്കാണ്. അധ്യായം 17 ശ്രദ്ധാവിഭാഗങ്ങൾ. അതാണ് നമ്മുടെ അധ്യായം 17. പിന്നെ ഇന്നലെ നമ്മള് 16ാമത്തെ അധ്യായം കണ്ടു, ദേവാസുര ഭാവങ്ങൾ അല്ലെ. ദൈവികമായിട്ടുള്ള ഗുണങ്ങൾ 26 ഗുണങ്ങൾ കണ്ടു. പിന്നെ ആസുരിക സ്വഭാവത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഭഗവാൻ എന്ത് ചെയ്യുന്നു പറഞ്ഞു. ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് ഭഗവാൻ അറിയാനുള്ള അവസരം കൊടുക്കുന്നില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി. പിന്നെ നമ്മള് ഭക്തനായിട്ടുള്ള ജീവാത്മാവിൽ കാണുന്ന 4 ന്യൂനതകൾ കണ്ടു. പിന്നെ നമ്മളുടെ എല്ലാ തരത്തിലുള്ള ക്ലേശങ്ങൾക്കും വീഴ്ചകൾക്കും കാരണം എന്താണെന്ന് പറഞ്ഞു. ഭഗവാനെ കുറിച്ചുള്ള അറിവ് തരുന്ന അജ്ഞാനം, എന്താ പറയാ, പ്രമാണങ്ങളോടുള്ള വെറുപ്പ്. അതാണ് നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്നുള്ളതും നമ്മൾ കണ്ടു. അപ്പൊ 16ാമത്തെ അധ്യായം മനസ്സിലായി എല്ലാവർക്കും? ഓക്കെ. അപ്പൊ നമ്മൾ ഇന്ന് അധ്യായം 17 ശ്രദ്ധാവിഭാഗങ്ങൾ. ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ എന്ത് തീരുമാനിക്കും? നമ്മൾ ഏത് ഗുണത്തിലുള്ളവരാണെന്ന് നമ്മൾ തീരുമാനിക്കും. നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ. അപ്പൊ അധ്യായം 17 ശ്രദ്ധാവിഭാഗങ്ങള്. ശ്രദ്ധ എന്ന് വെച്ചാൽ എന്താണ്? വിശ്വാസം. ശ്രദ്ധ എന്ന് വെച്ചാല് വിശ്വാസം എന്നാണ് അർത്ഥം. അപ്പൊ നമ്മള് പറഞ്ഞു, നമ്മളെ ഈ ഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നതിനനുസരിച്ച് നമ്മളിൽ എന്ത് വരും? നമ്മളെ സ്വഭാവം രൂപീകരിക്കപ്പെടും. ആ സ്വഭാവത്തിനനുസരിച്ച് നമ്മുടെ പ്രവൃത്തികൾ വരും. വിശ്വാസവും എന്തിന്റെ അടിസ്ഥാനത്തിൽ വരും? ഈ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ വരും. ഈ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് വിശ്വാസം വരും. അപ്പൊ നമ്മള് ഈ ശ്രദ്ധ, വിശ്വാസം, ഫസ്റ്റ് നമുക്ക് വേണ്ടത് എന്താണ്? ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവുക എന്നുള്ളതാണ്. ഫസ്റ്റ് വേണ്ടത് ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവുക. ഭക്തിയുടെ 9 തലങ്ങളുണ്ട്. നമ്മൾ ഭക്തിയുടെ 9 തലങ്ങൾ, നമ്മൾ നവവിധ ഭക്തി പറഞ്ഞു. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസി, സാഖ്യം, ആത്മനിവേദനം. അത് നവവിധ ഭക്തി. 9 തരത്തിൽ നമുക്ക് ഭക്തി ചെയ്യാൻ സാധിക്കുന്നു. അത് കൂടാതെ ഭക്തിയുടെ 9 തലങ്ങളുണ്ട്. അതായത് ശ്രദ്ധ, അതിൽ ഫസ്റ്റ് വരുന്നത് ശ്രദ്ധയാണ്. ശ്രദ്ധ, അതിൽ തന്നെ നമുക്ക് എന്ത് വേണം? ഭക്തിയുടെ 9 തലത്തിൽ ആദ്യം നമുക്ക് വേണ്ടത് ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവുക. ഏതൊരു സാഹചര്യത്തിലും എങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നാലും നമ്മുടെ ഭഗവാൻ കൂടെ ഉണ്ടാകും, ഭഗവാൻ നമ്മളെ രക്ഷയ്ക്ക് ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസം ആദ്യം നമുക്കത് ഉണ്ടാവണം. കുഞ്ഞു മക്കള് മുകളിൽ നിന്ന് എടുത്ത് ചാടും അച്ഛൻ പിടിക്കാൻ വേണ്ടിട്ട് അല്ലെ. അവരെടുത്ത് ചാടും. കാരണം അവർക്ക് എന്താണ് ധൈര്യം? അച്ഛൻ അവരെ രക്ഷിക്കും, പിടിക്കും എന്നുള്ളൊരു ധൈര്യം ഉണ്ട്. നമ്മൾ ചാടുവോ? നമ്മൾ ചെയ്യില്ല. നമുക്ക് പേടിയാ, നമ്മളെ പിടിക്കുവോ ഇല്ലയോ വീഴോ എന്നുള്ളൊരു പേടിയാ നമുക്ക്. അതേപോലെ ആയിരിക്കണം നമുക്ക് ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവേണ്ടത്. എന്തൊരു സാഹചര്യം വന്നാലും ഭഗവാൻ നമ്മളെ കൂടെ ഉണ്ടാകും. കാരണം നമ്മള് ഭഗവാന്റെ കുഞ്ഞു മക്കളാണ് നമ്മള്. അതേപോലെ ആയിരിക്കണം നമുക്ക് ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവേണ്ടത്. വലുതായി കഴിഞ്ഞാൽ നമുക്കതില്ല. കാരണം നമ്മൾ പറയും പിടിക്കുമെന്ന് ഉറപ്പില്ല എന്ന് പറയും നമ്മള് അല്ല. വീടോ എന്നുള്ളൊരു പേടി നമുക്കുണ്ട്. പക്ഷെ അല്ലെങ്കിൽ മക്കള് ചാടും. കുഞ്ഞു മക്കള് മോളിൽ നിർത്തിട്ട് താഴ്ത്തിക്ക് ചാടും അവര്. അപ്പൊ അതാണ് പറഞ്ഞത്, ആ വിശ്വാസം നമുക്ക് ഉണ്ടാവണം. അപ്പൊ അതിൽ ഫസ്റ്റ് പറയണത് അതാണ്. 9
ഭക്തിയുടെ 9 തലങ്ങളില് ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ. നിങ്ങൾ അടുത്ത ലെവലിൽ പഠിക്കും, ഇപ്പൊ നോട്ട് ചെയ്യണമെന്നില്ല. ഞാനിപ്പോ ഈ ശ്രദ്ധ വന്നത് കൊണ്ട് പറഞ്ഞാണ്. ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. അപ്പോൾ നമ്മളാ ഭക്തി, പ്രേമ ഭക്തിയിലേക്ക് എത്താൻ ആദ്യം നമുക്ക് തുടങ്ങണം എവിടെ നിന്നാണ്? ആ വിശ്വാസത്തിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പൊ ഇത് ഈ അധ്യായത്തിൽ നമ്മളെ വിശ്വാസം അതാണ് പറയുന്നത്. അപ്പൊ നമ്മളെ ഈ ത്രിഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നതനുസരിച്ച് നമ്മുടെ സ്വഭാവത്തിൽ മാറ്റം വരും. ആ സ്വഭാവത്തിനനുസരിച്ച് നമ്മുടെ പ്രവർത്തികളിൽ മാറ്റം വരും. അതേപോലെ തന്നെ നമുക്ക് എന്തുണ്ടാവും? വിശ്വാസത്തിലും മാറ്റം ഉണ്ടാവും നമുക്ക്. അപ്പൊ നമ്മൾ ഈ അധ്യായത്തില് 4 കാര്യങ്ങളാണ് മെയിനായിട്ട് പറയുന്നത്. ഒന്ന്, നമ്മുടെ 3 ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഭക്ഷണ രീതിയെ കുറിച്ച് പറയുന്നുണ്ട്. 3 ഗുണത്തിലുള്ള ദാനത്തെ കുറിച്ച്, യജ്ഞത്തെ കുറിച്ച്, തപസ്സിനെ കുറിച്ച്. ഈ 4 കാര്യങ്ങളാണ് ഈ 3 ഗുണത്തിലുള്ളവരുടെ യജ്ഞം, ദാനം, തപസ്, പിന്നെ ഭക്ഷണം. ഈ 4 കാര്യങ്ങളാണ് നമ്മൾ ഈ അധ്യായത്തിൽ മെയിനായിട്ട് പഠിക്കുന്നത്. അപ്പൊ നമുക്ക് അധ്യായത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. അധ്യായം നമ്മുടെ 17 ശ്രദ്ധാവിഭാഗങ്ങൾ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച യേ ശാസ്ത്രവിധിമുത്സൃജ്യ യജന്തെ ശ്രദ്ധയാനിതഃ തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ സത്തമോഹാരജസ്തമ. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളൊന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വ രജ തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്. കാരണം കഴിഞ്ഞ അധ്യായത്തിൽ എന്താ പറഞ്ഞത്? ആസുരിക സ്വഭാവത്തിലുള്ളവരെന്ന് പറഞ്ഞാല് ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നവരാണെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അർജുനന്റെ സംശയം അവിടെയാണ്. ഈ ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നവര്, ശാസ്ത്രവിധികളൊന്നും പിന്തുടരാത്തവര്, സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ അവരുടെ സ്ഥിതി എന്താണ്? അവര് ഈ സത്വ രജ തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത് എന്നാണ് ഇവിടെ ആര് സംശയം പറയുന്നത്? അർജുനൻ സംശയം ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ ഇവിടെ പറയുന്നത്? സത്വാനുരൂപ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷോ യോയ ശ്രദ്ധാസ ഏവ സഹ. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരത ശ്രേഷ്ഠ. അർജുനനെ വിളിക്കാണ് ഭാരത ശ്രേഷ്ഠ. ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. അപ്പൊ ഓരോ വ്യക്തിയും എന്ത് ചെയ്യും? ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കും. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തുകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്നും പറയും. അപ്പൊ ഓരോരുത്തർക്കും എന്താണ്? ഓരോ വിശ്വാസങ്ങൾ വളർത്തിയെടുക്കുകയാണ്. എങ്ങനെ? പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ച് അവരിൽ വരുന്ന പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ച് ഓരോ വ്യക്തിയും വ്യത്യസ്ത തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കും. അപ്പൊ സത്വഗുണത്തിൽ ഉള്ള വ്യക്തിയുടെ വിശ്വാസമല്ല രജോ ഗുണത്തിലുള്ള വ്യക്തിയിൽ ഉണ്ടാകുന്നത്. ആ രജോ ഗുണത്തിലുള്ള വ്യക്തിയുടെ വിശ്വാസമായിരിക്കില്ല തമോ ഗുണത്തിലുള്ള വ്യക്തിയിൽ ഉണ്ടാകുന്നത്. അപ്പോ ഓരോ ഗുണങ്ങൾക്കനുസരിച്ചാണ് എന്ത് വരുന്നത്? ഈ വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നത്. ഓരോ ജീവാത്മാക്കളെയും അങ്ങനെ ആ ഗുണങ്ങൾക്കനുസരിച്ച് ആ ജീവാത്മാക്കളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. യജന്തേ സ്വാത്വികാ ദേവാൻ യക്ഷ രക്ഷാംസി രാജസ പ്രേതാൻ ഭൂതഗണാം ശന്യേ യജന്തേ താമസാ ജനഃ. സ്വാത്വികരായ ജനങ്ങൾ ദേവന്മാരെ ആരാധിക്കുന്നു. രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. അപ്പൊ ഇവിടെ പറയുന്നു, ഭഗവാൻ എന്താ പറയുന്നത്? സ്വാത്വികരായിട്ടുള്ള ജനങ്ങൾ ആരെ ആരാധിക്കും? ദേവന്മാരെ ആരാധിക്കും. സാത്വിക സ്വഭാവത്തിൽ സത്വഗുണം സ്വാധീനിച്ചിരിക്കുന്ന ജനങ്ങള് ദേവന്മാരെ ആരാധിക്കുന്നു. രജോ ഗുണം സ്വാധീനിച്ചിരിക്കുന്ന ജനങ്ങള് ആരെ ആരാധിക്കും? അസുരന്മാരെ ആരാധിക്കും. തമോ ഗുണപ്രധാനികള് തമോ ഗുണം ഉള്ളവര് ആരെ ആരാധിക്കും? ഭൂതപ്രേതങ്ങളെ ആരാധിക്കും. അപ്പൊ 3 ഗുണത്തിലുള്ളവരുടെ ആരാധനയാണ് പറഞ്ഞത്. സത്വഗുണത്തിലുള്ളവര് ദേവന്മാരെ ആരാധിക്കുന്നു, രജോ ഗുണത്തിലുള്ളവര് അസുരന്മാരെ ആരാധിക്കുന്നു, തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേതങ്ങളെ ആരാധിക്കുന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ ആരാധിക്കും? ഇതിൽ ഭഗവാന്റെ കാര്യം പറഞ്ഞിട്ടില്ലല്ലോ. ഭഗവാൻ ആരാധിക്ക? 3 ഗുണങ്ങളിൽ നിന്നും മോളിപ്പോയത്. അതിനൊരു പേര് നമ്മൾ പഠിച്ചു. എന്താണ്? ഓർമ്മയുണ്ടോ? ഒന്നുകൂടി ആലോചിച്ച് നോക്കിയേ. 3 ഗുണത്തിനപ്പുറത്ത് പോയവരാണ് ഭഗവാനെ ആരാധിക്കാന്ന് പറഞ്ഞു. ശരിയാണ് പറഞ്ഞത്. അതിനൊരു പേര് പഠിച്ചത് ഓർമ്മയുണ്ടോ? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? വിശുദ്ധ സത്വം. വിശുദ്ധ സത്വം ഓർമ്മയുണ്ടോ?
വിശുദ്ധ സത്യത്തിലുള്ളവരിൽ, അതായത് 3 ഗുണങ്ങൾക്ക് അതീതരായവർ, വിശുദ്ധ സത്യത്തിലുള്ളവരാണ് ആരെ ആരാധിക്കുന്നത്? ഭഗവാനെ ആരാധിക്കുന്നവർ. അപ്പൊ 3 ഗുണങ്ങള്, സാത്വികരായിട്ടുള്ള ജനങ്ങൾ ദേവന്മാരെ ആരാധിക്കുന്നു, ആസുരിക സ്വഭാവത്തിലുള്ളവര്, രാജസിക സ്വഭാവത്തിലുള്ളവർ അസുരന്മാരെ ആരാധിക്കും, തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേതങ്ങളെ ആരാധിക്കും. ഭഗവാനെ ആരാധിക്കുന്നവരാരാണ്? ഈ 3 ഗുണങ്ങൾക്കും മറികടന്നവര്, അതായത് വിശുദ്ധ സത്യത്തിലുള്ളവരാണ് ആരെ ആരാധിക്കുന്നത്? ഭഗവാനെ ആരാധിക്കുന്നവര്, വിശുദ്ധ സത്യത്തിലുള്ളവര് ഭഗവാനെ ആരാധിക്കുന്നു. അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? അശസ്ത്രാവിഹിതം ഘോരം തപ്യന്തേയോ തപോജനഃ ദംഭാഹങ്കാര സംയുക്ത കാമരാഗാബലാന്വിതഃ കർഷയന്ത ശരീരസ്ഥം ഭൂതഗ്രാമാമചേതസഃ മാം ചൈവാന്ത ശരീരസ്ഥം താൻ വിദ്യാസുര നിശ്ചയാൻ. കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടു കൂടി സ്വന്തം ശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന ആ പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. അപ്പൊ ഇനി ഭഗവാൻ പറയുന്നത് എങ്ങനെയുള്ളവർ അസുരന്മാരാണെന്ന് പറയുന്നത്? കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതമായിക്കൊണ്ട്, നമുക്ക് കാമം കൊണ്ട് ഓരോ കാര്യങ്ങളിലോട് ഭയങ്കര ആസക്തി ഉണ്ടായിക്കൊണ്ട് പ്രേരിതനായി അഹംഭാവത്തോടു കൂടി സ്വന്തം ശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെ, ശരീരത്തിലിരിക്കുന്ന ആ ഭൗതികമായിട്ടുള്ള ഘടകങ്ങളെ, പിന്നെ ആ ശരീരത്തിനെ തന്നെ അല്ലെങ്കിൽ ശരീരത്തിനെ അല്ലെങ്കിൽ ശരീരത്തിലിരിക്കുന്ന ഉള്ളിലെ പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്രങ്ങൾക്ക് നിർദ്ദിഷ്ടമല്ലാത്ത, ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള തപസ് അനുഷ്ഠിക്കുന്നവരാരാണ്? വിഡ്ഢികളാണ്. ഇപ്പൊ നമ്മളോട് കാണുന്നുണ്ടല്ലോ തല കുഴിച്ചിട്ട് നിൽക്കുന്നത്. ഇതൊക്കെ ചെയ്യുന്നത് ആരാണ്? പലതരത്തിലുള്ള ഉപവാസങ്ങൾ അനുഷ്ഠിക്കുക, അതായത് നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയാത്ത രീതിയിലുള്ള ചില ഉപവാസങ്ങളൊക്കെ അനുഷ്ഠിക്കും. മരണത്തിലേക്ക് പോലും വഴിതെളിക്കുന്നതാണ് അത്തരത്തിലുള്ള ഉപവാസങ്ങൾ. ഭഗവാൻ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല? ഇത്തരത്തിലുള്ള പ്രവർത്തികളെ ഭഗവാൻ അനുകൂലിക്കുന്നില്ല. ഇതൊക്കെ അനുഷ്ഠിക്കുന്നവരാരാണ്? ആസുരിക സ്വഭാവത്തിലുള്ളവരാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികളെല്ലാം ചെയ്യുന്നത്. ഇതൊക്കെ ഈ പറയുന്ന അനുഷ്ഠാനങ്ങള് യഥാർത്ഥത്തിൽ ഭഗവാനെ നിന്ദിക്കുന്നതാണ് ഇതൊക്കെ. കാരണം നമ്മളെ ശാസ്ത്രങ്ങളിൽ പറയുന്ന പ്രകാരമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഉപവാസങ്ങളും അനുഷ്ഠിക്കേണ്ടത്. അല്ലാത്തതൊക്കെ ഭഗവാൻ അനുകൂലിക്കുന്നതല്ലാന്ന് മാത്രമല്ല, ഭഗവാനെ നിന്ദിക്കുന്നതാണ് എന്ത്? ഇത്തരത്തിലുള്ള പ്രവർത്തികൾ. ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞസ്തപാസ്തഥാ ദാനം തേഷാം ഭേദാമിമം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. യജ്ഞം, ദാനം, തപസ് എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇവയുടെ വ്യത്യാസങ്ങളെ പറ്റി കേട്ടുകൊള്ളുക. അപ്പോൾ പറയുന്നു, മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിലും ഇഷ്ടാനിഷ്ടങ്ങളുണ്ട് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ച്. യജ്ഞം, ദാനം, തപസ് ഇവയുടെ കാര്യത്തിലും എന്തുണ്ട്? ഈ വ്യത്യാസങ്ങൾ കാണാം. ഇതിനെ പറ്റിയാണ് ഇനി പറഞ്ഞു തരുന്നത്. ഇനി കേട്ടുകൊള്ളാനായിട്ട് പറയണം. പിന്നെ നമുക്ക് നോക്കാം. ഫസ്റ്റ് പറഞ്ഞു എന്തെങ്കിലും? ഓക്കെ. അപ്പൊ ഫസ്റ്റ് നമ്മള് ഭക്ഷണത്തെ കുറിച്ചാണ് പറയുന്നത്. ആയുസത്തോബലാരോഗ്യ സുഖ പ്രീതി വിവർത്തനഃ രസ്യ സ്നിഗ്ധ സ്ഥിര ഹൃദ്യ ആഹാര സ്വാത്വിക പ്രിയഃ. ദീർഘായുസ് നൽകുന്നതും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായിട്ടുള്ള ആഹാരമായിരിക്കും സ്വാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നു, സ്വാത്വികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം എങ്ങനെയാണ്? ദീർഘായുസ് നൽകുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങൾ, നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്ന ഭക്ഷണം, ബലം നൽകുന്നത്, ആരോഗ്യം നൽകുന്നത്, സന്തുഷ്ടിയും സംതൃപ്തിയും വളർത്തുന്നത്, രസവത്തായിട്ടുള്ളത്, അതായത് ടേസ്റ്റ് ഉള്ള ഭക്ഷണം, പ്രീതികരമായിട്ടുള്ള ഭക്ഷണം, പിന്നെ സ്നിഗ്ധമായിട്ടുള്ളത്, ആവശ്യത്തിന് കൊഴുപ്പുള്ള ഭക്ഷണം, ആസ്വാദികരമായിട്ടുള്ള അത്തരത്തിലുള്ള ആഹാരമാണ് ആരിഷ്ടപ്പെടുക? സ്വാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടമുള്ളത്. സ്വാത്വികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ, ദീർഘായുസ് നൽകുന്ന, അതായത് ശരീരത്തിന് ഓജസ്സും തേജസ്സും പ്രധാനം നൽകുന്ന, ആരോഗ്യം നൽകുന്ന ഭക്ഷണമാണ് ആർക്ക് ഇഷ്ടപ്പെടുന്നത്? സാത്വിക സ്വഭാവികള് ഇഷ്ടപ്പെടുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. ആ ആവശ്യത്തിന് കൊഴുപ്പുള്ള എല്ലാം ശരിയായ രീതിയിലുള്ള നല്ല ആരോഗ്യം നൽകുന്ന ഭക്ഷണമാണ് സ്വാത്വിക സ്വഭാവത്തിലുള്ളവര് ഇഷ്ടപ്പെടുന്നതെന്ന് ഇവിടെ പറയുന്നു. ഇത് നമ്മള് ഇസ്കോണില് നമുക്കറിയാം, ഇപ്പൊ ഭഗവാൻ ഓഫർ ചെയ്തിട്ട് നമ്മൾ എല്ലാ ഭക്ഷണങ്ങളും നമ്മൾ സ്വീകരിക്കുന്നു. നമ്മൾ 3-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു അല്ലെ, നമ്മൾ കഴിക്കാൻ ഉപയോഗിക്കുന്ന എല്ലാതും എന്ത് ചെയ്യും? ഭഗവാന് സമർപ്പിക്കുന്ന രീതിയാണിത്. പഴങ്ങളാകാം, പാലുൽപ്പന്നങ്ങളാകാം, ചോറ്, കറികളെല്ലാം, എല്ലാത്തിന്റെ മുകളിൽ എന്ത് കൂടി വെക്കും? തുളസിയിലയും കൂടി വെച്ചിട്ടാണ് ഭഗവാന് സമർപ്പിക്കുക.
ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തിയാണ് തുളസിമാരാണ്. തുളസിയില വെക്കുന്നതാണ് ഭഗവാൻ സ്വീകരിക്കുന്നതുകൊണ്ട് തുളസിയില വെച്ചിട്ടായിരിക്കും ഭഗവാന് സമർപ്പിക്കുന്നത്. ഇനി അടുത്തതിൽ പറയുന്നു, കട്മള ലവണ തൃഷ്ണ തീഷ്ണ രുക്ഷാവിദാഹിന ആഹാര രാജസ ശ്രേഷ്ഠ്യ ദുഃഖ ശോകാമയ പ്രദ. കയ്പ്, പുളിപ്പ്, ഉപ്പ് രസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നതാണ്. അപ്പോൾ രാജസിക സ്വഭാവത്തിലുള്ള രജോഗുണത്തിലുള്ളവർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം എന്ന് പറയുന്നത് കയ്പുള്ള ഭക്ഷണം. കയ്പ് എന്ന് വെച്ചാൽ പാവയ്ക്കയുടെ കയ്പല്ല, അല്ലാതെ കയ്പുള്ള ഭക്ഷണം. പുളി, ഉപ്പ്, കടുത്ത ചൂട്, എരിവ് എല്ലാതും കൂടുതലായിരിക്കും. നല്ല പുളി വേണം, നല്ല ഉപ്പ് വേണം, നല്ല ചൂട് വേണം, നല്ല എരിവ് വേണം. പിന്നെ വരൾച്ച എന്ന് വെച്ചാൽ ഡ്രൈ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ. ഇത്തരത്തിലുള്ള ആഹാര പദാർത്ഥങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? രാജസിക സ്വഭാവത്തിൽ രജോ ഗുണത്തിലുള്ളവർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം എന്ന് പറഞ്ഞാല് നല്ല എല്ലാതും സാധാരണ കൂടുതൽ വേണം. അവർക്ക് ഒരു എക്സ്ട്രീം വേണമെന്ന് പറയില്ല നമ്മള്. അത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ, നല്ല പുളി വേണം, നല്ല ഉപ്പ് വേണം, നല്ല കടുത്ത ചൂട് വേണം, നല്ല ചൂടോടെ വേണം ഭക്ഷണം, നല്ല എരിവ് വേണം, പിന്നെ ഡ്രൈ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ. ഇതൊക്കെ ആരിഷ്ടപ്പെടുന്നത്? രജോ ഗുണത്തിലുള്ളവർ ഇഷ്ടപ്പെടുന്നത്. ഇത്തരം ഭക്ഷണങ്ങൾ നമുക്ക് എന്തിനു വഴിവെക്കുന്നതാണ്? രോഗത്തിനും ദുഃഖത്തിനും വഴിവെക്കുന്നതാണ്. നമുക്ക് രോഗങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുള്ളതാണ് എന്ത്? ഇത്തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങള്. ഇതാണ് ആരിഷ്ടപ്പെടുന്നത്? രജോ ഗുണത്തിലുള്ളവര് ഇഷ്ടപ്പെടുന്നത്. അപ്പൊ ഈ മുളകൊക്കെ പിടിച്ച് കടിച്ചു തിന്ന് ഇത്തരത്തിലും, അതായത് ഇങ്ങനെയൊക്കെ കഴിക്കാനായിട്ടാണ് രജോ ഗുണത്തിലുള്ളവർക്ക് ഇഷ്ടം. മൂന്നാമത്തത് യാതയാമം ഗതരസം പൂതി പരുഷിതം ചയത് ഉച്ഛിഷ്ടാമപി ചാമേത്യം ഭോജനം താമസപ്രിയം. 3 മണിക്കൂർ മുന്ന് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ താമസിക സ്വഭാവത്തിലുള്ളവർക്ക് എങ്ങനെയാണ് ഇഷ്ടം? 3 മണിക്കൂർ മുന്ന് പാകം ചെയ്ത ഭക്ഷണം, പിന്നെ സ്വാദ് നഷ്ടപ്പെട്ട ഭക്ഷണം, ദുർഗന്ധമുള്ളത്, ഉച്ഛിഷ്ടം, തൊടാൻ കൊള്ളാത്തത്. ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് ആരിഷ്ടപ്പെടുക? താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അതായത് നമ്മള് ഭക്ഷണം കഴിക്കാനായിട്ട് നമ്മൾ എന്താണ്, നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിനാണ് നമുക്ക് ആരോഗ്യം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇവർക്ക് എന്താണ് ചിന്തിക്കുന്നത്? ഇവരെ സംബന്ധിച്ച് ആ ഭക്ഷണം കഴിക്കാന്ന് മാത്രം. അതാണ് അവര് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം. ഇത്തരത്തിലുള്ളതാണ് ഭക്ഷണം അവരിഷ്ടപ്പെടുന്നത്. പഴകിയ ഭക്ഷണമാകാം, പാകം ചെയ്തിട്ട് 3 മണിക്കൂർ കഴിഞ്ഞതാകാം. അത്തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് ഇവരിഷ്ടപ്പെടുന്നത്. അപ്പൊ ഇതിലിവിടെ പറയുന്നു 3 മണിക്കൂർ മുന്ന് പാകം ചെയ്ത ഭക്ഷണം. അതുകൊണ്ട് എന്താ അവിടെ ഉദ്ദേശിക്കുന്നത്? ഹരേ കൃഷ്ണ, എന്തായിരിക്കും? നമ്മളൊക്കെ 3 മണിക്കൂർ മുന്ന് പാകം ചെയ്ത് കഴിക്കുന്നവരല്ലേ? അപ്പൊ നമ്മളൊക്കെ തമോ ഗുണത്തിലാണോ? ഹരേ കൃഷ്ണ. അത് തന്നെ മാതാജി എന്നെ ഡൗട്ട്. എല്ലാവരും തമോ ഗുണത്തിലപ്പോ കൊണ്ടുപോയിട്ട് ജോലി കഴിക്കുന്നല്ലേ? ഫ്രിഡ്ജിൽ വെച്ച ഉപയോഗിക്കണതാ? ഊർജം കുറയും. വെച്ച 3 മണിക്കൂറല്ല, പിന്നെ 10 മണിക്കൂറാവും മാതാജി. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഊർജം കുറയില്ലേ? 3 മണിക്കൂർ കഴിയുമ്പോ അത് ഡീകമ്പോസ് ആവാൻ തുടങ്ങും. അത് നമ്മള് കഴിക്കാതിരിക്കുന്നുണ്ടോ ആരെങ്കിലും? നമ്മുടെ ശരീരത്തിന് ഊർജം കുറയും. അതെ, അതായത് നമ്മള് ഭക്ഷണം കഴിക്കുന്ന എന്തിനാ? എനർജിക്ക് വേണ്ടിട്ട് അല്ലെ? ഭക്ഷണം കഴിക്കുന്നത് എനർജി ഉണ്ടാവാനാണ്. നമുക്ക് പ്രവർത്തിക്കണമെങ്കിൽ എന്ത് വേണം? ഊർജം വേണം നമുക്ക്. ഈ 3 മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ വയറ് നിറയാൻ വേണ്ടി ഭക്ഷണം കഴിക്കുന്നല്ലാതെ അതിന്റെ ഫലം കുറഞ്ഞു വരും. 3 മണിക്കൂർ കഴിഞ്ഞ് കഴിക്കുമ്പോൾ ആ ഭക്ഷണം കേടാവില്ല. പക്ഷെ എന്താ സംഭവിക്കുന്നത്? അതിന്റെ ഗുണം, നമുക്ക് കിട്ടേണ്ട സംഭവം നമുക്ക് അതിൽ നിന്ന് കിട്ടില്ല. നമ്മളിപ്പോ വയറ് നിറയാൻ വേണ്ടിയിട്ട് ചോറ് കഴിക്കാന്നല്ലാതെ അതിൽ നമുക്ക് എന്ത് കിട്ടില്ല? നമുക്ക് കിട്ടേണ്ട ഒരു സംഭവം ഉണ്ടല്ലോ അതിൽ നിന്ന്, അത് നമുക്ക് കിട്ടില്ല. അത് കുറഞ്ഞു വരും. ഓരോ സമയം കഴിയുന്തോറും അതെന്ത് പോകും? അത് അപ്പൊ നമ്മുടെ വയറ് നിറയാൻ വേണ്ടി കഴിക്കാന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അതുകൊണ്ട് പ്രയോജനം ഇല്ല എന്ന് മാത്രം. അപ്പൊ അത് എന്തിൽ വരുന്നതാണ്? തമോ ഗുണത്തിൽ വരുന്നതാണ്. അപ്പൊ അതാണ് അവിടെ പറയുന്നത് 3 മണിക്കൂർ എന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മള് ഇപ്പൊ 3 ഗുണത്തിലുള്ളവരുടെ ഭക്ഷണത്തെ കുറിച്ച് കണ്ടു. സാത്വികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം നമ്മൾ പറഞ്ഞു, ശരീരത്തിന് ഊർജം പ്രദാനം ചെയ്യുന്ന, ഓജസ്സും തേജസ്സും പ്രദാനം ചെയ്യുന്ന, ദീർഘായുസ് നൽകുന്ന, സന്തുഷ്ടി നൽകുന്ന ഭക്ഷണമാണ് സത്വഗുണത്തിലുള്ളവർ ഇഷ്ടപ്പെടുന്നത്. കയ്പ്, പുളിപ്പ്, ഉപ്പ്, കടുത്ത ചൂട്, എരിവ് എല്ലാം കൂടുതൽ അങ്ങനെ ഇഷ്ടപ്പെടുന്നതാണ് ആര്? രജോ ഗുണത്തിലുള്ളവര്.
ചൂടുള്ള ഭക്ഷണങ്ങൾ. പിന്നെ മൂന്നാമത്തത് തമോ ഗുണത്തിലുള്ളവര് 3 മണിക്കൂർ മുന്നേ പാകം ചെയ്തത്, സ്വാദ് നഷ്ടപ്പെട്ട ദുർഗന്ധമുള്ള ഉച്ഛിഷ്ടം, തൊടാൻ കൊള്ളാത്ത ഭക്ഷണം, അത്തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് ആരിഷ്ടപ്പെടുക? താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അതായത് ചിലവര് ഞാൻ കറക്റ്റ് ആയിട്ട് മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പൊ നമ്മൾ സാമ്പാർ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും ആ ഗുണത്തിലുള്ളവരാണ്. അതായത് ഇപ്പൊ സാമ്പാർ ചിലവർക്ക് ആ ദിവസം നമ്മൾ ഫ്രഷ് ആയിട്ട് വെച്ച സാമ്പാർ ചിലവർക്ക് ഇഷ്ടമല്ല. അവർ ആ സാമ്പാർ എടുത്തിട്ട് മാറ്റി വെക്കും പിറ്റേ ദിവസത്തേക്ക്, എന്നിട്ട് അത് കേടാവില്ലേ, എന്നിട്ട് അത് കഴിക്കും. അങ്ങനെ ഉണ്ടോ? നമ്മളെ ക്ലാസ്സിലുണ്ടോ അങ്ങനെ? അറിയാവോ? അത് ഉണ്ട്. ശരിക്കും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും കറക്റ്റ് തമോ ഗുണാണെന്ന്. തമോ ഗുണം എന്ന് പറയാന്ന് വെച്ചാൽ ഞാൻ ശരിക്കും മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. അത് ചില വ്യക്തികൾ ചെയ്യുന്ന ഒരു കാര്യമാണ്. അന്ന് ഇപ്പൊ നമ്മൾ ഇന്ന് സാമ്പാർ ഉണ്ടാക്കിയിട്ട് ആ സാമ്പാർ മാറ്റി വെക്കും, കഴിക്കാണ്ട് മാറ്റി വെക്കും അടുത്ത ദിവസത്തേക്ക്, എന്നിട്ട് അത് കേടാവും. അപ്പൊ അതിന് വേറൊരു സ്മെല്ലാ വരുന്നുണ്ടാവുക. എന്നിട്ട് അത് അവർ കഴിക്കും. അത് ഭയങ്കര ഇഷ്ടം അവർക്ക്. അപ്പൊ അവര് നമുക്ക് ശരിക്കും മനസ്സിലാക്കാം അവർ ഏത് ഗുണാണെന്ന്, തമോ ഗുണാണെന്ന്. അപ്പൊ നമ്മുടെ ക്ലാസ്സിൽ നിന്ന് എല്ലാവർക്കും തീരുമാനമായില്ല നമ്മൾ ഓരോ ഗുണത്തിലുള്ളവരെ. ഹരേ കൃഷ്ണ. ഇവിടെ ഉണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. ഹരേ കൃഷ്ണ ഞാൻ കേട്ടിട്ട് കറക്റ്റ് ആയിട്ട് എനിക്ക് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അത് ഒരു ചിലവരെ. അപ്പൊ നമ്മള് 3 ഗുണത്തിലുള്ളവരുടെ ഭക്ഷണത്തെ കുറിച്ച് പറഞ്ഞു. ഇനി അടുത്തത് 3 ഗുണത്തിലുള്ളവരുടെ യജ്ഞത്തെ കുറിച്ചാണ് പറയുന്നത്. 3 ഗുണത്തിലുള്ള യജ്ഞം. അഫലാകാംക്ഷി ഭിർ യജ്ഞോ വിധി ദിഷ്ടോയ ഇച്യത്തെ യഷ്ടവ്യമേവേതി മന സമാധായ സാത്വികഃ. യജ്ഞങ്ങളിൽ വെച്ച് ഫലം ഉദ്ദേശിക്കാതെ സശ്രദ്ധമായിട്ട് വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞം സാത്വികം. സാത്വികമായ യജ്ഞം എന്ന് പറഞ്ഞ എന്താണ്? അപ്പോ യജ്ഞങ്ങളിൽ വെച്ച് ഫലം ഉദ്ദേശിക്കാതെ, ഫലം ആഗ്രഹിക്കുന്നില്ല, ശ്രദ്ധയോടുകൂടി വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞമാണെന്ത്? സാത്വികമായ യജ്ഞം എന്ന് പറയുന്നത്. അതായത് നമ്മൾ വേറൊരു പ്രത്യേകം ഒരു ഉദ്ദേശം മുൻനിർത്തിക്കൊണ്ട് നമ്മൾ ചെയ്യല്ല. നമ്മൾ എന്താണ്? ഫലം ഒന്നും ആഗ്രഹിക്കാതെ ശ്രദ്ധയോടുകൂടി ഇതെന്റെ കർത്തവ്യമാണ്, വേദവിധി പ്രകാരം നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? സാത്വികമായിട്ടുള്ള യജ്ഞമാണെന്ന് പറയാം. അഭിസന്ധായ തു ഫലം ദമ്പാർത്ഥാമപി ചൈവയത് ഇച്ഛത്തെ ഭരതശ്രേഷ്ഠ തം യജ്ഞം വിദ്ധി രാജസം. ഇവിടെ പറയുന്നു ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടി അല്ലെങ്കിൽ ഗർവ് കാട്ടാൻ വേണ്ടി അനുഷ്ഠിക്കുന്ന യജ്ഞം രാജസികമായിട്ടുള്ള യജ്ഞം. അപ്പൊ ഭൗതികമായിട്ടുള്ള പ്രയോജനത്തിന് വേണ്ടി ഗർവ് കാട്ടാൻ വേണ്ടി അനുഷ്ഠിക്കുന്ന യജ്ഞമാണെന്ത്? രാജസികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത്. അപ്പൊ രാജസികമായ യജ്ഞം എന്ന് പറഞ്ഞാല് ഭൗതികമായിട്ടുള്ള നമ്മുടെ ആഗ്രഹങ്ങൾ, അതായത് സ്വർഗപ്രാപ്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാം. പിന്നെ നമ്മൾ ഭൗതിക ലോകത്ത് സുഖ സൗകര്യങ്ങളൊക്കെ അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യജ്ഞങ്ങൾ ചെയ്യാം. അല്ലെങ്കിൽ ഗർവ് കാട്ടാൻ വേണ്ടിയിട്ട്, അതായത് എൻ്റെ കയ്യിൽ കുറേ പൈസയുണ്ട്, അപ്പൊ ഞാനിങ്ങനെ യജ്ഞങ്ങളൊക്കെ ചെയ്ത് കുറെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ വലിയ മറ്റുള്ളവരുടെ മുന്നിൽ ഗർവ് കാട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വലിയ ആളാണെന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് യജ്ഞങ്ങൾ അനുഷ്ഠിക്കുക. അതൊക്കെ എന്താണ്? രാജസികമായിട്ടുള്ള യജ്ഞത്തിലാണ് വരുന്നത്. വിധിഹീനാമ സൃഷ്ടാനം മന്ത്രഹീനാമ ദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. വേദോക്ത വിധികൾ അനുസരിക്കാതെ, പ്രസാദ വിതരണം ചെയ്യാതെ, മന്ത്രോച്ചാരണം നടത്താതെ, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ, വിശ്വാസമില്ലാതെ ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണത്തിലുള്ള യജ്ഞം. അപ്പൊ മൂന്നാമത്തത് തമോ ഗുണത്തിലുള്ള യജ്ഞം. അപ്പൊ അവിടെ എങ്ങനെയാണ്? വേദവിധികൾ അനുസരിക്കുന്നില്ല, വേദത്തിൽ പറഞ്ഞ പ്രകാരം ചെയ്യുന്നില്ല, പിന്നെ പ്രസാദം വിതരണം ചെയ്യുന്നില്ല. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമുക്ക് എന്ത് വേണം? പ്രസാദം നമ്മൾ വിതരണം ചെയ്തിരിക്കണം. പ്രസാദം നമ്മളെ സർവ്വ ദുഃഖങ്ങളെ ഇല്ലാതാക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ നമ്മൾ ചോദിച്ച് മേടിക്കണം എന്ന പ്രസാദം, കൈ നീട്ടി ചോദിച്ച് പ്രസാദം മേടിക്കണം നമ്മൾ. അങ്ങനെ പ്രസാദം വിതരണം ചെയ്യുന്നില്ല, പിന്നെ മന്ത്രോച്ചാരണവും ഇല്ല. ഇതൊന്നും കൂടാതെ ചെയ്ത പൂജാരിക്ക് ദക്ഷിണയും കൊടുക്കുന്നില്ല. പിന്നെ വിശ്വാസം ഇല്ല. എന്താണ്? മറ്റുള്ളവരെ നിർബന്ധത്തിന് വഴങ്ങി നമ്മൾ ചെയ്യുന്നു വിശ്വാസം ഇല്ലാതെ. അതെന്താണ്? തമോ ഗുണത്തിലുള്ള യജ്ഞമാണ്. അപ്പോൾ വേദവിധികൾ അനുസരിക്കുന്നില്ല, പ്രസാദ വിതരണം ചെയ്യുന്നില്ല, മന്ത്രോച്ചാരണം ഇല്ല, പൂജാരിക്ക് ദക്ഷിണയില്ല, പിന്നെ വിശ്വാസവും ഇല്ല. അങ്ങനെയുള്ള യജ്ഞമാണെന്ത്? തമോ ഗുണത്തിലുള്ള യജ്ഞം. അപ്പോൾ ഇവിടെ ഫസ്റ്റത്തെ സാത്വികമായ യജ്ഞം എന്ന് പറഞ്ഞാല് വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ ശ്രദ്ധയോടുകൂടി ഫലം ഉദ്ദേശിക്കാതെ ചെയ്യുന്നത് സാത്വികമായിട്ടുള്ള യജ്ഞം. ഭൗതികമായിട്ടുള്ള പ്രയോജനങ്ങൾക്ക് വേണ്ടി ഗർവ് കാട്ടാൻ വേണ്ടി ചെയ്യുന്നത് രാജസികമായിട്ടുള്ള യജ്ഞം. വേദവിധികൾ അനുസരിക്കാതെ, പ്രസാദ വിതരണം ചെയ്യാതെ, മന്ത്രോച്ചാരണം ഇല്ലാതെ, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ, വിശ്വാസമില്ലാതെ ചെയ്യുന്നത് തമോ ഗുണത്തിലുള്ള യജ്ഞം. അപ്പൊ 3 ഗുണത്തിലുള്ളവരുടെ യജ്ഞത്തെ കുറിച്ചാണ് ഇവിടെ നമ്മൾ കണ്ടത്. മനസ്സിലാവണ്ടല്ലോ അല്ലെ? സ്പീഡ് കൂടുണ്ടോ?
ഇല്ല. ഇല്ല വിളിച്ചോണ്ടുണ്ട് മാതാജി. ഓക്കെ, ഇനി അടുത്തത് 3 ഗുണത്തിലുള്ളവരുടെ തപസ്സിനെ കുറിച്ചാ പറയുന്നത്. 3 ഗുണത്തിലുള്ളവരുടെ തപസ്സിനെ കുറിച്ച്. അപ്പൊ ആദ്യം തന്നെ തപസ് തന്നെ 3 തരമുണ്ട്. തപസ് തന്നെ ശാരീരിക തപസ്, മാനസിക തപസ്, വാഗ്മയ തപസ്. തപസ് 3 തരം: ശാരീരികം, വാഗ്മയം, മാനസികം. അതാദ്യം നമുക്ക് നോക്കാം. ഫസ്റ്റത്തെ പറയുന്നത് ദേവ ദ്വിജ ഗുരു പ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യമഹിംസാച്ച ശാരീരം തപ ഉച്ചതേ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മികാചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായ തപസ് എന്ന് പറയുന്നു. അപ്പൊ ഫസ്റ്റ് പറയുന്നത് തപസ്സിനെ കുറിച്ചാ പറയുന്നത്. ആ തപസ് തന്നെ 3 തരമുണ്ട്. അതിൽ ആദ്യത്തെ ശാരീരിക തപസ്സിനെ കുറിച്ച് പറയാണ്. എന്താണ്? പരമപുരുഷൻ, ഭഗവാനെ ആദരിക്കുക, ബ്രാഹ്മണര്, ആധ്യാത്മിക ആചാര്യന്മാര്, മാതാപിതാക്കള്, ഗുരുജനങ്ങൾ, അങ്ങനെ സമൂഹത്തിൽ ഉയർന്ന വ്യക്തികൾ, ഉന്നതരായിട്ടുള്ള വ്യക്തികളെ നമ്മൾ ആദരിക്കുക അല്ലെങ്കിൽ ആരാധിക്കുക. പിന്നെ നമ്മുടെ ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ, ഇതൊക്കെ എന്തിൽ പറയുന്നതാണ്? ശാരീരിക തപസ്സിൽ വരുന്നതാണ്. ഇതൊക്കെ ശാരീരിക തപസ്സാണ്. ഈശ്വരനെ, ദേവന്മാര്, വിശിഷ്ട വ്യക്തികളൊക്കെ ആദരിക്കുന്നതും അതേപോലെ തന്നെ നമ്മൾ ദേഹശുദ്ധി വരുത്തുന്നത്, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ, ഇതൊക്കെ ശാരീരിക തപസ്സില് ഉൾപ്പെടുന്നതാണ്. ഇനി അടുത്തത് വാഗ്മയ തപസ്. അനുദ്വേഗകരം വാക്യം സത്യം പ്രിയാഹിതം ചയത്, സത്യം പ്രിയാഹിതം ചയത്, സ്വാധ്യായസ്യാഭ്യനം സ്വാധ്യായാഭ്യാസനം ചൈവ വാഗ്മയം തപ ഉച്യതേ. സത്യവും, നമ്മൾ പറയുന്നത് എങ്ങനെയായിരിക്കണം? സത്യം പറയണം. അത് പ്രയോജനകരമാകണം, മറ്റുള്ളവർക്ക് പ്രയോജനകരമാകുന്നതായിരിക്കണം. കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം. അതായത് കേൾക്കുന്നവർക്ക് ഉത്കണ്ഠ ഉണ്ടാക്കുന്നതാവരുത്, ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം. ഹിതകരമായിട്ടുള്ള സംഭാഷണവും പിന്നെ പതിവായിട്ടുള്ള വേദമന്ത്രോച്ചാരണം എന്തിൽ വരും? വാഗ്മയ തപസ്സിൽ. അപ്പൊ നമ്മൾ വാഗ്മയ തപസ് എന്ന് പറഞ്ഞാല് വാഗ്മയ തപസ് എന്ന് പറയുമ്പോൾ നമ്മൾ സത്യം പറയാ. സത്യം അത് എങ്ങനെയുള്ളതായിരിക്കും? സത്യങ്ങള് പ്രയോജനകരമായിരിക്കണം. ഒന്നുകിൽ കേൾക്കുന്ന വ്യക്തിക്ക് പ്രയോജനം ഉണ്ടാവണം, അല്ലെങ്കിൽ പറയുന്ന വ്യക്തിക്ക് ഗുണം ഉണ്ടാവണം. ഏതെങ്കിലും ഒരാൾക്ക് പ്രയോജനമായിരിക്കണം. പിന്നെ കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതാകരുത്, അവർക്ക് അതുകൊണ്ട് ഉത്കണ്ഠ ഉണ്ടാക്കുന്ന തരത്തിലുള്ളതാകരുത്. ഹിതകരമായിട്ടുള്ള സംഭാഷണം, പിന്നെ പതിവായിട്ടുള്ള വേദമന്ത്രോച്ചാരണം എന്തിൽ വരും? വാഗ്മയ തപസ്സിൽ വരും. അപ്പൊ വാഗ്മയ തപസ് എന്ന് പറഞ്ഞാല് സത്യം പറയാ, പ്രയോജനകരമാകണം, കേൾക്കുന്നവർക്ക് വ്യാകുലത ഉണ്ടാക്കുന്ന തരത്തിലാകരുത്, ഹിതകരമായിട്ടുള്ള സംഭാഷണവും പതിവായിട്ടുള്ള വേദമന്ത്രോച്ചാരണം എന്തിൽ തന്നെ വരും? വാഗ്മയ തപസ്സിൽ വരും. അപ്പൊ അതാണ് വാഗ്മയ തപസ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെപ്പോഴും സത്യം പറയാ എന്ന് പറയുമ്പോൾ അവിടെ എന്തുകൂടി നമ്മൾ നോക്കണം? ആ പറയുന്ന സത്യം കേൾക്കുന്നവർക്ക് വ്യാകുലത ഉണ്ടാക്കാത്തത് കൂടി ആയിരിക്കണം. അങ്ങനത്തെ സത്യങ്ങളായിരിക്കണം നമ്മൾ പറയുമ്പോൾ. ചില സത്യങ്ങൾ നമുക്ക് പറയാൻ പറ്റാത്ത സത്യങ്ങൾ ഉണ്ടാവും. അതാണ് അവിടെ എന്ത് പറയണത്? കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം എന്ന് കൂടി എടുത്ത് പറഞ്ഞു. അപ്പൊ ഞാൻ സത്യം മാത്രമേ പറയുള്ളൂ. ഇപ്പൊ ഒരു ഡോക്ടർ പറയാണ് ഞാൻ സത്യം മാത്രമേ പറയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഹോസ്പിറ്റലിൽ ഒരു രോഗി കഴിഞ്ഞു, മരിക്കേണ്ട ഒരു അവസ്ഥയായി, ഇനി ഒന്നും ചെയ്യാനില്ല, വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകാം, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിൽക്കുക. അപ്പൊ ഡോക്ടർ എന്താ പറയാ, രോഗിയോട് പറയോ ഇനി ഒന്നും ചെയ്യാനില്ല, നിങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോകാം, കാരണം ഇനി ഇവിടെയൊക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണ്? ആ പറയുന്ന സത്യമാണ്, പക്ഷെ അതെങ്ങനെയല്ല, കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തൊന്നും കൂടി ഇല്ല. അവിടെ ആ ഡോക്ടർ എന്താ പറയേണ്ടത്? കുഴപ്പമില്ല എന്നാ പറയുണ്ടാവുക. അപ്പൊ അതെന്താണ്? അതാണ് വാഗ്മയ തപസ്. അവിടെ മനസ്സിലായിട്ടുണ്ടല്ലോ. സത്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് എങ്ങനെ കൂടി ആയിരിക്കണത്? മറ്റുള്ളവർക്ക് വ്യാകുലത ഉണ്ടാക്കുന്ന സത്യങ്ങൾ, അപ്രിയ സത്യങ്ങൾ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം? പറയാതിരിക്കണം എന്നും കൂടി നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഒന്നുകിൽ കേൾക്കുന്നവർക്ക് പ്രയോജനം ഉണ്ടാവണം, അല്ലെങ്കിൽ പറയുന്ന വ്യക്തിക്ക് ഗുണം ഉണ്ടാവണം. ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഗുണം ഉണ്ടായിരിക്കണം. പിന്നെ കേൾക്കുന്നവർക്ക് വ്യാകുലത ഉണ്ടാക്കാത്തതും കൂടി ആയിരിക്കണം. അപ്പൊ സത്യം എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടി അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതാണ് എന്ത്? വാഗ്മയ തപസ് എന്ന് പറയുന്നത്. മനഃപ്രസാദ സൗമ്യത്യം മൗനം ആത്മാവിനിഗ്രഹ ഭാവ സംശുദ്ധിരിത്യേതപോ മാനസമുച്യത്തെ. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസിക തപസ്സിൽ പെടുന്നു. അപ്പോൾ സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? മാനസിക തപസ്സില് ഉൾപ്പെടുന്നതാണ്. സംതൃപ്തി ഉണ്ടാവണം, സൗമ്യനായിരിക്കണം, മൗനം പാലിക്കുക. മൗനം പാലിക്കുക എന്ന് വെച്ചാല് മൗനിയായിരിക്കുക, ആത്മസംയമനം പാലിക്കുക, സ്വഭാവശുദ്ധി ഉണ്ടായിരിക്കുക. ഇതൊക്കെ എന്തിൽ വരും? മാനസിക തപസ്സിൽ. അപ്പൊ 3 തരം തപസ് നമ്മൾ കണ്ടു: ശാരീരികം, മാനസികം, വാഗ്മയം. 3 തരം തപസ്. ഇനി ഈ 3 തരം തപസ്
എങ്ങനെ അനുഷ്ഠിച്ചു പോന്നാൽ സാത്വികമാവും? ഭഗവാന് വേണ്ടി അനുഷ്ഠിച്ചു പോന്നാൽ സാത്വികമായിരിക്കും. ശ്രദ്ധയാ പരയാ തപ്തം തപസ്ത്രിവിധം നരഹി അഫലാകാക്ഷിഭിർയുക്തൈ സാത്വികം പരിചക്ഷതേ. ഈ 3 വിധം തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെ ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കാതെ പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ അത് സാത്വികം എന്ന് പറയാം. അപ്പൊ ഈ പറഞ്ഞ 3 തപസ്, ശാരീരികമായാലും വാഗ്മയമായാലും മാനസികമായാലും വിശ്വാസത്തോടു കൂടി ഭഗവാന് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നതെങ്കിൽ അതെന്താണ്? സാത്വികമായ തപസ് എന്ന് പറയാനായിട്ട് സാധിക്കും. ഈ 3 തരം തപസ്സും വിശ്വാസത്തോടു കൂടി ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കാതെ ഭഗവാന് വേണ്ടിയിട്ട് അനുഷ്ഠിച്ചു പോന്നാൽ അത് സാത്വികമാണെന്ന് നമുക്ക് പറയാം. സത്കാരമാന പൂജാർത്ഥം തപോധംഭേന ചൈവയത് ക്രിയത്തെ തദിഹ പ്രോക്തം രാജസം ജലമധ്രുവം. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്, ക്ഷണികവും അനിശ്ചിതവുമാണത്. അപ്പൊ ബഹുമതി നേടാൻ വേണ്ടിയിട്ട്, ആരാധന കിട്ടാൻ വേണ്ടിയിട്ട് അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്ന തപസ്സാണ് എന്ത്? രാജസികമായിട്ടുള്ള തപസ്. അതെങ്ങനെയാണ്? അത് ക്ഷണികമാണ്, അനിശ്ചിതമാണ്. അപ്പൊ നമുക്ക് ഒരിക്കലും അതെന്തല്ല, സ്ഥിരമായിട്ടുള്ളതല്ല. അത് ക്ഷണികമായിട്ടുള്ളതും അനിശ്ചിതമായിട്ടുള്ളത്. അതായത് മറ്റുള്ളവരെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആദരവ് പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന തരത്തിലുള്ള തപസ്സുകൾ, ഇതൊക്കെ എന്താണ്? രാജസികമായിട്ടുള്ള തപസ്സാണ്. അത് ക്ഷണികമായ, അതിന് നിലനിൽപ്പില്ല, അനിശ്ചിതമായിട്ടുള്ളതാണ് എന്ത്? ഇത്തരത്തിലുള്ള തപസ്സുകൾ എന്ന് പറയുന്നത്. മൂഢഗ്രാഹേണാത്മനോ യത് പീഠയാ ക്രിയതേ തപഃ പരസ്യോത്സാദനാർത്ഥം വാ തത്താമാസമുദാഹൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരികൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചോ ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണപ്രധാനമാണ്. അപ്പൊ തമോ ഗുണത്തിലുള്ള തപസ്സിനെ കുറിച്ച് പറയാണ്. ബുദ്ധി മൂലം, നമ്മളെ മൂഢമായ ബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചുകൊണ്ട് നമ്മൾ സ്വയം പീഡനം അനുഭവിക്കാണ്. പിന്നെ അന്യരെ പരിക്കേൽപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്വയം പീഡനം അനുഭവിക്കുന്നുണ്ട്. മറ്റുള്ളവരെ പരിക്കേൽപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന തപസ് എന്താണ്? തമോ ഗുണത്തിലുള്ളത്. ഈ അസുരന്മാര് എന്താണ് വരം നേടാൻ വേണ്ടിയിട്ട് തപസ് അനുഷ്ഠിക്കുന്നത്, ദേവന്മാരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്, അതൊക്കെ ഹിരണ്യകശിപുവിന്റെ തപസ്സൊക്കെ അതൊക്കെ എന്താണ്? തമോ ഗുണത്തിലുള്ള തപസ്സാണ് എന്ന് പറയാം. അപ്പൊ മറ്റുള്ളവരുടെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവർക്ക് പരിക്കേൽപ്പിക്കാൻ വേണ്ടിയിട്ട്, നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ച് ചെയ്യുന്ന തപസ് തമോ ഗുണത്തിലുള്ള തപസ്. അപ്പൊ 3 ഗുണത്തിലുള്ള തപസ് കണ്ടു. 3 തപസ് കണ്ടു. ഏതൊക്കെയാണ്? ശാരീരികം, മാനസികം, വാഗ്മയം. അത് കൂടാതെ ഈ 3 തപസ്സും ഭഗവാന് വേണ്ടി ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? ഭൗതികമായ ആഗ്രഹങ്ങളില്ലാതെ ഭഗവാന് വേണ്ടി ചെയ്തു പോന്നാൽ അത് സാത്വികം. ബഹുമതി നേടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആരാധന പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് അഹങ്കാരം കൊണ്ട് ചെയ്താൽ അത് രാജസികം. മൂഢബുദ്ധി മൂലം അല്ലെങ്കിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവർക്ക് പരിക്കേൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ച് ചെയ്യുന്നത് തമോ ഗുണത്തിലുള്ള തപസ്. അപ്പൊ നമ്മളിപ്പോ 3 ഗുണത്തിലുള്ളവരുടെ ഭക്ഷണത്തെ കുറിച്ച് പറഞ്ഞു, യജ്ഞത്തെ കുറിച്ച് പറഞ്ഞു, തപസ്സിനെ കുറിച്ച് പറഞ്ഞു. ഇനി എന്തുകൂടി പറയാനുണ്ട്? ദാനം. 3 ഗുണത്തിലുള്ളവരുടെ ദാനത്തെ കുറിച്ചാണ് ഇനി പറയുന്നത്. ദാതവ്യാമിതി യദ്ദാനം ദീയതേനോപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തഥാനം സാത്വികം സ്മൃതം. കർത്തവ്യം എന്ന ബോധത്തോടെ പ്രതിഫലേച്ച കൂടാതെ ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമായ ദാനം. അപ്പൊ കർത്തവ്യം എന്ന ബോധത്തോടെ പ്രതിഫലം ആഗ്രഹിക്കാതെ പ്രതിഫലേച്ച കൂടാതെ ഉചിതമായ സ്ഥലത്ത് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്ന ദാനമാണെന്ത്? സാത്വികമായ ദാനം എന്ന് പറഞ്ഞു. അപ്പൊ സാത്വിക ദാനം എന്ന് പറഞ്ഞാല് അവിടെ എന്താ പറഞ്ഞത്? ഒന്ന് കർത്തവ്യബോധത്തോടെ ചെയ്യുന്നു. നമ്മൾ ദാനം കൊടുക്കുന്നു എന്നല്ലാതെ നമ്മൾ അതിനൊന്നും ആഗ്രഹിക്കുന്നില്ല, പ്രതിഫലം ആഗ്രഹിക്കുന്നില്ല. ഉചിതമായ സ്ഥലത്ത് വെച്ചുകൊണ്ട് കൊടുക്കുക. പുണ്യസ്ഥലങ്ങളിൽ വെച്ചിട്ട്, സൂര്യചന്ദ്രഗ്രഹണ മുഹൂർത്തങ്ങളിൽ വെച്ചിട്ട്, മാസാന്ത്യത്തിൽ വെച്ചിട്ട് കൊടുക്കുക. വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുക. അതായത് ഒരു വിശിഷ്ട ബ്രാഹ്മണന് കൊടുക്കുക, ഒരു വൈഷ്ണവൻ, ഒരു ഭക്തന് കൊടുക്കുക. അത്തരത്തിൽ ചെയ്യുന്ന ദാനം എന്താണ്? സാത്വികമായിട്ടുള്ള ദാനമാണെന്ന് പറയാം. അപ്പൊ കർത്തവ്യബോധത്തോടെ കൊടുക്കുന്നു, ഉചിതമായ സ്ഥലത്ത് വെച്ച് കൊടുക്കുന്നു, അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുകയാണെങ്കിൽ അതാണ് എന്ത്? സാത്വികമായ ദാനം എന്ന് പറയുന്നത്. ഇപ്പൊ നന്ദമഹാരാജാവ് ഭഗവാൻ അവതരിച്ചപ്പോ കൊടുത്ത ദാനം സാത്വികമായ ദാനം. യത്തു പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദേശ്യ വാ പുനഃ ദീയതേ ച പരിക്ലിഷ്ടം തഥാനം രാജസംസ്മൃതം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസികമായിട്ടുള്ള ദാനം. അപ്പൊ ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുക, പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യുന്നത്,
അതും പിന്നെ നമുക്ക് പൂർണ്ണ സമ്മതമില്ലാതെയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നു, പിന്നെ പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ദാനം കൊടുക്കുന്നു. പിന്നെ ഇതൊന്നും കൂടാതെ മറ്റുള്ളവരെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട്, അത് നമുക്ക് ഇഷ്ടമുണ്ടായിട്ടല്ല, പൂർണ്ണ സമ്മതമില്ലാതെയാണ് നമ്മൾ നൽകുന്നതെങ്കിലോ അതും രാജസികമായിട്ടുള്ള ദാനമാണെന്ന് പറയാം. അപ്പൊ മൂന്ന് ഗുണത്തില് ഇവിടെ പറയുന്നത് പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട്, ഫലം ഉദ്ദേശിച്ചുകൊണ്ട്, പൂർണ്ണ സമ്മതമില്ലാതെ ചെയ്യുന്നത് രാജസികമായിട്ടുള്ള ദാനം. ഇനി അത്തേശകാലയത്ഥാനം പാത്രേ ഭിഷ്യധീയതേ അസത്കൃതം അവജ്ഞാതം തത്താമസാമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്കു നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെ അവജ്ഞയോടെ നൽകപ്പെടുന്നതും എന്താണ്? താമസികമായിട്ടുള്ള ദാനമാണെന്ന് പറയാം. അപ്പൊ രണ്ട് കാര്യങ്ങളൂടെ പറയുന്നു. ഒന്ന് പറയുന്നു ഉചിതമല്ലാത്ത കാലത്ത് കൊടുക്കുക. ഉചിതമല്ലാത്ത കാലത്ത് നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, ഉചിതമല്ലാത്ത സമയം, അതായത് ഉചിതമല്ലാത്ത കാലത്ത് കൊടുക്കുക. പിന്നെ വന്നിട്ട് അവിശുദ്ധമായ സ്ഥലത്ത്, ശുദ്ധിയില്ലാത്ത സ്ഥലത്ത് വെച്ച് കൊടുക്കുക. അർഹതയില്ലാത്തവർക്ക്, അനർഹരായവർക്ക്, അർഹതയില്ലാത്തവർക്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ ഒന്ന് ഉചിതമല്ലാത്ത കാലത്ത് കൊടുക്കുന്നു, പിന്നെ അവിശുദ്ധമായ സ്ഥലത്ത് കൊടുക്കുന്നു, അർഹതയില്ലാത്തവർക്ക് കൊടുക്കുന്നു. അങ്ങനത്തെ ദാനവും. പിന്നെ വന്നിട്ട് അതൊരു കാര്യം. പിന്നെ രണ്ടാമത് പറയുന്നത് ആദരം കൂടാതെയോ അവജ്ഞയോടെ നൽകുന്ന ദാനം. നമ്മൾ ദാനം കൊടുക്കേണ്ടത് ആർക്കാണ്? ഒന്നുകിൽ വൈഷ്ണവർക്കായിരിക്കണം, അതായത് ഭക്തന്മാർക്ക്, വൈഷ്ണവ ഭക്തന്മാർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ ബ്രാഹ്മണർക്ക് കൊടുക്കുക. അവരെ ആദരിക്കാതെ, അവരെ ബഹുമാനിക്കാതെ നമ്മളിപ്പോ പൈസക്ക് എറിഞ്ഞൊക്കെ കൊടുക്കാന്ന് വിചാരിക്കും. അത്തരത്തിലുള്ള ദാനം എന്താണ്? താമസികമായിട്ടുള്ള ദാനമാണ്. അപ്പോ രണ്ട് കാര്യമാണ് ദാനത്തിൽ പറഞ്ഞത്. ഒന്ന് ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായ വ്യക്തികൾ, അർഹതയില്ലാത്തവർക്ക് നമ്മൾ ദാനം കൊടുക്കുന്നതും, അർഹതയുള്ള വ്യക്തിയെ ആദരം കൂടാതെ കൊടുത്താലും അതെന്താണ്? താമസികമായിട്ടുള്ള ദാനം. അപ്പൊ 3 ഗുണത്തിലുള്ള ദാനം. ഒന്ന് കർത്തവ്യബോധത്തോടെ, പ്രതിഫലം കൂടാതെ, ഉചിതമായ സ്ഥലത്ത് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുത്താല് സാത്വികം. ഫലം ഉദ്ദേശിച്ചുകൊണ്ട്, പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട്, പൂർണ്ണ സമ്മതമില്ലാതെ നൽകിയാൽ അത് രാജസികം. ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അർഹതയില്ലാത്ത വ്യക്തിക്ക് നൽകുന്ന ദാനവും, ആദരം കൂടാതെ അർഹതയുള്ള വ്യക്തിക്ക് നൽകുന്ന ദാനവും എങ്ങനെയാണ്? അത് താമസികം. അപ്പൊ 3 ഗുണത്തിലുള്ളവരുടെ ദാനത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറഞ്ഞിരുന്നത്? ഈ മൂന്ന് ദാനങ്ങളെ കുറിച്ച് ഓം തത് സാദിതി നിർദ്ദേശോ ബ്രഹ്മണ ശ്രീവിധ സ്മൃതഃ ബ്രാഹ്മണാസ്തേന വേദാഞ്ച യജ്ഞാശ്ച വിഹിതാ പുരഃ. സൃഷ്ടിയുടെ ആരംഭം മുതൽക്ക് പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത് സത് എന്നത്. പ്രതീകാത്മകളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോന്നു. അപ്പൊ സൃഷ്ടിയുടെ ആരംഭം മുതൽക്ക് തന്നെ ആ പരമമായ നിരപേക്ഷ തത്വത്തെ, ആ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് എന്ത്? ഓം തത് സത് എന്ന് പറഞ്ഞത്. ഈ വാക്കുകള് വേദമന്ത്രോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലെല്ലാം ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോകുന്ന വാക്കുകളാണെന്ത്? ഓം തത്സത്ത് എന്ന് പറഞ്ഞത്. നമുക്കറിയാം എല്ലാ മന്ത്രങ്ങളും എങ്ങനെ തുടങ്ങുന്നത്? ഓം വെച്ചിട്ടാണ് നമ്മൾ തുടങ്ങുന്നത് അല്ലെ. അപ്പൊ എല്ലാത്തിലും പരമപുരുഷനെ തൃപ്തിപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ എന്ത് തുടങ്ങുന്നത്? എല്ലാ മന്ത്രങ്ങളും എല്ലാതും അനുഷ്ഠിക്കുന്നത്. അപ്പോൾ ഓം എന്ന് പറഞ്ഞാല് ഭഗവാന്റെ നാമത്തിന് തുല്യം, ഭഗവാൻ തന്നെയാണെന്ന് പറയാം. ഓം എന്ന് പറഞ്ഞാല് തത്ത് എന്ന് പറഞ്ഞാൽ അതീന്ദ്രിയം എന്നാണ് അർത്ഥം. തത്ത് എന്ന് പറഞ്ഞാല് അതീന്ദ്രിയമായിട്ടുള്ളത്, സത്ത് എന്ന് പറഞ്ഞാലോ ശാശ്വതമായിട്ടുള്ളത് ഭഗവാൻ. അപ്പൊ ഓം തത്സത്ത് എന്ന് പറഞ്ഞാല് ഭഗവാന്റെ, ഓം എന്ന് വെച്ചാൽ ഭഗവാന്റെ നാമത്തിന് തുല്യം, തത്ത് എന്ന് വെച്ചാൽ അതീന്ദ്രിയമായിട്ടുള്ളത്, സത്ത് എന്ന് വെച്ചാൽ ശാശ്വതമായിട്ടുള്ളത്. ഓം തത്സത്ത് എന്ന് പറഞ്ഞാൽ ഭഗവാന് വേണ്ടി ചെയ്യാം, ഭഗവാന് വേണ്ടി ചെയ്യാം. അപ്പൊ നമ്മള് പരമപുരുഷന്റെ പ്രതിനിധീകരിക്കുന്ന 3 വാക്കുകളാണ് ഓം തത്സത്ത് എന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും നമ്മൾ എന്ത് ചെയ്യുന്നു? ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നു ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് ചെയ്യുന്നത് എന്നതിന് നമ്മൾ ഓം തത്സത്ത് എന്ന് ഉരുവിട്ടുകൊണ്ട് ചെയ്യുന്നു. അപ്പോ അറിഞ്ഞോ അറിയാതെയോ അതിൽ വരുന്ന എന്തെങ്കിലും തെറ്റുകൾ, കുറ്റങ്ങൾ ഉണ്ടെങ്കിൽ ഭഗവാന് സമർപ്പിക്കുന്നതോടുകൂടി അതെന്താണ്? ഇല്ലാതാകാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന യജ്ഞവും ദാനവും തപസ് എന്തൊക്കെ ചെയ്താലും നമ്മൾ എന്ത് വേണം? ഓം തത്സത്ത് എന്ന് ഉരുവിട്ടുകൊണ്ട് വേണം ചെയ്യാൻ. അതിൽ നമുക്ക് എന്ത് സാധിക്കും? അങ്ങനെ ഉരുവിട്ടുകൊണ്ട് ചെയ്യുന്നതുകൊണ്ട് അറിയാതെ പോലും എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചാൽ ഭഗവാന് സമർപ്പിക്കുന്നതോടുകൂടി അതില്ലാതായി മാറുകയാണ് ചെയ്യുന്നത്.
അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അതീന്ദ്രിയവാദികൾ എന്ത് ചെയ്യും? ഭഗവാനെ പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ട് എപ്പോഴും എന്ത് പറയും? ഓം എന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാതും ആരംഭിക്കുന്നത്. അപ്പോൾ യജ്ഞവും ദാനവും തപസ്സുകൾ എന്തൊക്കെ അനുഷ്ഠിക്കുമ്പോഴും ഭഗവാനെ പ്രാപിക്കാനായിട്ട് ഓം എന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാതും ആരംഭിക്കുന്നത്. തദിത്യാനപി സന്ധായ ഫലം യജ്ഞാതപാക്രിയഃ ദാനക്രിയാശ്ച വിവിധ ക്രിയന്തേ മോക്ഷകാംക്ഷിഭിഃ. ഫലോദ്ദേശം കൂടാതെ തത് എന്നുച്ചരിച്ചു കൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞവും ദാനവും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് വേണം? ഫലം ആഗ്രഹിക്കാതെ തത് എന്നുച്ചരിച്ചിട്ട് ഭഗവാൻ, അതായത് ശാശ്വതമായിട്ടുള്ളതാരാണ്? ഭഗവാൻ. ഭഗവാന് വേണ്ടിയിട്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തത് എന്നുച്ചരിച്ച് വേണം എല്ലാ യജ്ഞങ്ങളും ദാനവും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ എന്ത് വേണം? തത്ത് എന്ന് ഉച്ചരിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. തത്ത് എന്ന് ഉച്ചരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അത് ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ്. അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ എല്ലാ തരത്തിലുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ലക്ഷ്യം എന്താണ്? ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തി. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? തത് എന്ന് ഉച്ചരിച്ചു കൊണ്ട് വേണം നമ്മളൊക്കെ ചെയ്യാനായിട്ടെന്ന് ഇവിടെ ഭഗവാൻ പറയുന്നത്. അതായത് നമ്മളിപ്പോ ഈ യജ്ഞവും ദാനവും തപസ്സൊക്കെ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? യജ്ഞവും ദാനവും തപസ്സൊക്കെ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാ? പോയി എല്ലാവരും ഉറങ്ങിയോ? ഭൗതിക ബന്ധനങ്ങളിൽ നിന്നുള്ള മുക്തിക്ക് വേണ്ടിയിട്ട്, മോചനം കിട്ടാൻ വേണ്ടിട്ടില്ല. അപ്പോ നമുക്ക് അത് കിട്ടണമെങ്കിൽ ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിട്ട് അല്ലെ, നമ്മൾ ആത്മസാക്ഷാത്കാരത്തിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? യജ്ഞവും ദാനവും തപസ്സും ഒക്കെ ചെയ്യുന്നത്. അപ്പൊ ഈ പറയുന്ന യജ്ഞവും ദാനവും തപസ്സും എല്ലാതും നമ്മൾ ആർക്ക് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നു? ഭഗവാൻ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുമ്പോ അപ്പൊ ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്താണ്? ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മുക്തി കിട്ടും. അതായത് നമുക്ക് ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള വഴി കാണാനായിട്ട് സാധിക്കും. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്ന് പറയും. കുന്തി പുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവർത്തികളെ പോലെ യജ്ഞദാന തപോ കർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നതാണല്ലോ. അപ്പൊ ഭഗവാനെ പ്രസാദിപ്പിക്കാൻ വേണ്ടി ചെയ്യപ്പെടുന്നതാണ് എന്ത്? ഈ യജ്ഞവും ദാനവും തപസ്സും എല്ലാം തന്നെ. അപ്പൊ അത് ഭഗവാനെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ ഭക്തിപൂർവ്വം ചെയ്യപ്പെടുന്ന നിരപേക്ഷ തത്വമാണ് എന്ത്? ഭക്തിപൂർവ്വം ചെയ്യപ്പെടുന്ന ആ യജ്ഞത്തിന്റെ ലക്ഷ്യം. സത്ത് എന്ന വാക്ക് അതിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഈ യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും എന്ത് പറയും? സത്ത് എന്ന് പറയും. അപ്പൊ ഈ നിരപേക്ഷ സ്വഭാവം അനുസരിച്ച് മറ്റു പ്രവൃത്തികളെ പോലെ തന്നെ ഈ യജ്ഞവും ദാനവും തപസ്സും എല്ലാം നമ്മൾ എന്തിനാ ചെയ്യുന്നത്? ഭഗവാനെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത്. ഇനി അടുത്തതിൽ പറയാണ്, അശ്രദ്ധയാഹുതം ദത്തം തപസ്തപ്തം കൃതം ചയത് അസാദിത്യുച്ഛതേ പാർത്ഥ നച്ച തത്പ്രേത്യനോ ഇഹ. പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത്ത് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഭഗവാനിൽ വിശ്വാസമില്ലാതെ ചെയ്യപ്പെടുന്ന യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും എങ്ങനെയാണ് അറിയപ്പെടുന്നത്? അസത്ത് എന്നാണ് പറയപ്പെടുന്നത്. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. അപ്പോൾ ക്ഷണികമായിട്ടുള്ളതാണത് ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ. അത് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും എങ്ങനെയാണ്? നിഷ്പ്രയോജനങ്ങളാണ്. ഭഗവാനിൽ വിശ്വാസം ഇല്ലാതെ നമ്മൾ യജ്ഞവും ദാനവും തപസ്സും ചെയ്തിട്ട് യാതൊരു കാര്യമില്ല. നമ്മൾ ആ ചെയ്യുന്നത് കൊണ്ട് ഒരു പ്രയോജനം ഇല്ല. അത് നിഷ്പ്രയോജനമാണെന്നാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞത്. അപ്പൊ യജ്ഞം ചെയ്യുമ്പോഴും ദാനം ചെയ്യുമ്പോഴും തപസ് ചെയ്യുമ്പോഴും ഒക്കെ ചെയ്യുമ്പോഴും നമ്മൾ എന്ത് വേണം? സത് എന്ന് ഉച്ചരിച്ചു കൊണ്ട് വേണം എന്നിട്ട് വേണം ചെയ്യാൻ. അല്ലെങ്കിൽ അത് അസത്ത് എന്നാണ് അറിയപ്പെടുന്നത്. അത് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും ഒരു പ്രയോജനം ഇല്ല എന്നാണ് പറയുന്നത്. കാരണം നമ്മുടെ ലക്ഷ്യം എന്താണ്? ആത്മസാക്ഷാത്കാരം നേടാം, ഭഗവാനെ അറിയാം, ഭഗവാനെ പ്രീതിപ്പെടുത്താൻ എന്നുള്ളതാണ്. അതിന്റെ ലക്ഷ്യം, അവിടെ ഉദ്ദേശം അവിടെ നടക്കുന്നില്ല. അപ്പൊ നമ്മൾ ചെയ്യുന്ന യജ്ഞവും ദാനവും എല്ലാതും വേണം ഭഗവാൻ സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപ്പ